ജീവിതത്തെ തകർക്കാനും തളർത്താനും ആളുകളുണ്ടാകും. ജീവിതം പക്ഷേ നമ്മുടേതാണ്. ജീവിക്കേണ്ടത് നമ്മൾ. തളർത്തിയവരുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് അഭിമാനത്തോടെ അങ്ങോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് മധുര മനോഹരമായ ജീവിതം. ഇന്നത്തെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ കിട്ടൂ എന്ന് നിങ്ങൾ കരുതരുത്. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ദുഃഖവും തിരിച്ചടികളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവസാനം പുഞ്ചിരിക്കേണ്ടത് നിങ്ങളായിരിക്കണം. കയ്പും മധുരവും വന്നാൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതം നമുക്കേ ജീവിക്കാൻ പറ്റും. നമ്മൾ മറ്റ്